പട്ടീനെയും പൂച്ചേനെയും പോലുള്ള പെറ്റ്സിനെ വളർത്തുന്ന വീടുകളിൽ നിർത്താതെയുള്ള തുമ്മല്, മൂക്കടുപ്പ് പോലുള്ള അലർജീന്റെ ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അപ്പൊ പെറ്റ്സിന്റെ വീട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ അലർജീനെ എങ്ങനെ പ്രതിരോധിക്കാൻ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം പെറ്റ്സിന്റെ രോമങ്ങളിൽ നിന്ന് നമുക്ക് അലർജി ഉണ്ടാകുന്നത്. പക്ഷെ അതുപോലെ അത് മാത്രമല്ല കേട്ടോ, പെറ്റ്സിന്റെ സ്കിൻ ഫ്ലേക്സ് അഥവാ ഡാൻഡ്രഫും നമുക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസവും ബെഡ്ഷീറ്റ്, അതേപോലെ സോഫ, അതേപോലെ കാർപ്പറ്റ് എല്ലാം വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് ദിവസവും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ പെറ്റ്സിന്റെ കൂടെ രാത്രി കിടക്കുന്ന ശീലമുണ്ട്, അതായത് പെറ്റ്സിനെ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ തന്നെ കിടത്തുന്നതെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. അത് മൂന്നാമത്തെ കാര്യം, നിങ്ങൾ വീക്കിലെങ്കിലും പെറ്റ്സിനെ ഗ്രൂമിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീക്കിലി തന്നെ പെറ്റ്സിനെ കുളിപ്പിക്കാനും ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെറ്റ്സിനെ വീട്ടിൽ തന്നെ വളർത്താൻ അലർജികളൊക്കെ ഒരു പ്രശ്നവും വരില്ല കേട്ടോ.